إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك
مطلوبي. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
അൽഹംദുലില്ലാ, ധാരാളം ആളുകൾ ദുആ വസിയത്തുകൾ പല വിധേനയുള്ള വിഷമങ്ങൾ പറഞ്ഞറിയിച്ചിട്ടുണ്ട്. അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല അവരുടെ ആവശ്യങ്ങളൊക്കെ അല്ലാഹു എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നാഥനായ തമ്പുരാൻ ഒക്കെ ദൂരീകരിച്ച് ഒരുപാട് സന്തോഷങ്ങൾ അല്ലാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമീനായ ലോകരക്ഷിതാവായ അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു തരണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടിത്തരണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനേ, ഞങ്ങളുടെ ഈ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ നാനാ കോണുകളിലുള്ള സഹോദരീ സഹോദരന്മാർ, അല്ലാഹുവേ അവരുടെ ആവശ്യങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. പാപങ്ങളെല്ലാം പുറത്തു മാപ്പാക്കണേ അല്ലാ. ഞങ്ങളുടെ ഖൽബുകളെ നീ കഴുകി ശുദ്ധിയാക്കണേ തമ്പുരാനെ. ഞങ്ങൾക്കൊക്കെ നീ നാഫിയായ ഇൽമു നൽകണേ അല്ലാ. ഹിഫ്ള് നൽകണേ അല്ലാ. ഹിക്മത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ, ഞങ്ങൾക്കെല്ലാം നീ ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണേ അല്ലാ. പ്രവാസികളായ നിരവധി അനവധി ആളുകളുണ്ട് റബ്ബേ. അവരുടെ വിഷമങ്ങൾ അറിയുന്നവൻ നീയാണല്ലോ. എല്ലാ വിഷമങ്ങളും ദൂരീകരിച്ച് ഒരുപാട് സന്തോഷങ്ങൾ നിറഞ്ഞ ജീവിതം നൽകണേ അല്ലാ. ജോലികളിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും റഹ്മാനെ ഞെരുക്കങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. തൊഴിലുകളിൽ അനുഭവിക്കുന്ന എല്ലാവിധേനയുള്ള പീഡനങ്ങളിൽ നിന്നും മോചനം കൊടുത്ത് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ഹലാലായ സമ്പത്തിന്റെ വഴികൾ അവർക്ക് നീ തുറന്നിട്ട് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും മോചനം നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ നീ എവിടെയും പരാജയപ്പെടുത്തല്ല അല്ലാ. പരാജിതനാക്കല്ല തമ്പുരാനേ. പടച്ച റബ്ബേ, ഞങ്ങൾക്ക് നീ ഖൈറുകളും ധാരാളം ഐശ്വര്യങ്ങളും നൽകണേ അല്ലാ. നാഫിയായ ഇൽമു നൽകണേ അല്ലാ. പടച്ച തമ്പുരാനെ, ഞങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾക്കെല്ലാം പൂർണ്ണമായ ശമനം നൽകണേ അല്ലാ. നീ തരുന്ന രോഗങ്ങൾ ചെറുതാകട്ടെ വലുതാകട്ടെ, ഞങ്ങൾക്കതിനെ ഉൾക്കൊള്ളാനുള്ള ഞങ്ങൾക്കതിനെ റഹ്മാനെ പ്രതിരോധിക്കാനുള്ള ശക്തിയില്ല തമ്പുരാനെ. എല്ലാവിധ രോഗങ്ങൾക്കും ശമനം നൽകണേ അല്ലാ. തന്ന രോഗങ്ങൾക്കെല്ലാം പൂർണ്ണ ശമനം നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അപകടങ്ങൾ അത്യാഹിതങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. കണ്ണേറുകാരുടെ കണ്ണേറിനെ തൊട്ടും സാഹിര്യങ്ങളുടെ സേറിനെ തൊട്ടും വാലിമീങ്ങളുടെ നിന്നിനെ തൊട്ടും മാക്കിരീയങ്ങളുടെ മക്കളിനെ തൊട്ടും ഒക്കെ ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ. എല്ലാ ചതിയന്മാരുടെ ചതിയെ തൊട്ടും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. മുഫ്തിനീങ്ങളുടെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ എല്ലാ ഐശ്വര്യങ്ങളും ധാരാളം ജീവിതത്തിന് നൽകണേ അല്ലാ. ഞങ്ങളുടെ വീടുകളിൽ, ഞങ്ങളുടെ വാഹനങ്ങളിൽ, ഞങ്ങളുടെ ജീവിതത്തിന്റെ അഖില മേഖലകളിലും നീ നിന്റെ സംരക്ഷണം നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ച റബ്ബേ, വീടും പറമ്പും കച്ചവടത്തിനിട്ടേക്കുന്നവർക്ക് കച്ചവടമാക്കി കൊടുക്കണേ അല്ലാ. കടമുറികൾ വാടകയ്ക്കിട്ടേക്കുന്നവരുണ്ട് റബ്ബേ, എല്ലാവർക്കും നീ പൂർണ്ണമായ സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ. ആഫിയത്ത് നൽകണേ അല്ലാ.
പടച്ചതമ്പുരാനെ റഹ്മാനെ, ഞങ്ങളുടെ നീ എല്ലാ വിധേനയും വീടും പറമ്പും കച്ചവടത്തിനിട്ടേക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ കച്ചവടമാക്കി കൊടുക്കണേ അല്ലാ. വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തി വെച്ചേക്കുന്നവർക്ക് നീ എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കാനുള്ള മനസ്സ് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം നൽകണേ അല്ലാ. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദറത്തിലെത്തിക്കണേ അല്ലാ. ആ നബി തങ്ങളെ ഒന്ന് ഞങ്ങൾക്കൊക്കെ ഒന്ന് കാണിക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചതമ്പുരാനെ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. നീ ഇജാബത്ത് നൽകണേ അല്ലാ. പടച്ചതമ്പുരാനെ, ഞങ്ങളുടെ പ്രാർത്ഥന നീ തട്ടിക്കളയല്ല അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم.